ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനാമിക. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാനിപ്പോൾ +2 കഴിഞ്ഞു. ഞാൻ അത്യാവശ്യം ബുക്ക് വായിക്കാറുണ്ട്. വായിക്കുന്ന ബുക്കിനെല്ലാം ഞാൻ റിവ്യൂ ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ വായിച്ച ഒരുപാട് ബുക്സിൻ്റെ റിവ്യൂ എനിക്ക് ഇനിയും ചെയ്യാറുണ്ട്. നിങ്ങളെൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കോളൻ ഹൂവറിൻ്റെ ഇറ്റ് എൻഡ്സ് വിത്ത് അസ് എന്ന് പറയുന്ന ബുക്കിൻ്റെ റിവ്യൂ ആയിരുന്നു. ആൻഡ് ആ വീഡിയോ ആണ് എൻ്റെ ചാനലിൽ ഏറ്റവും വ്യൂസ് ഉള്ള ഏറ്റവും സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവന്ന വീഡിയോ. എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസിൽ എത്തുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ബുക്കിന്റെ തന്നെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിനെ കുറിച്ചാണ്. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആക്ച്വലി ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ബുക്ക് എഴുതണമെന്ന് ഓതറായിട്ടുള്ള കോളൻ ഹൂവറിന് യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. ഞാൻ ഈ 2 ബുക്കും ഒരുമിച്ചാണ് വായിച്ചത്. പക്ഷേ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസ് ഇറങ്ങിയ സമയത്ത് തന്നെ വായിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ച് ഐഡിയ ഉണ്ടായിരുന്നു ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിൽ എന്താണ് കിട്ടുന്നത്. കാരണം ഞാൻ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസ് ഉണ്ടെന്ന് അറിയണത് തന്നെ ഓൺലൈനിൽ കണ്ടിട്ടാണ്. അപ്പം ഇത് ഡൊമസ്റ്റിക് അബ്യൂസിനെ കുറിച്ചാണ്. കഥാപാത്രങ്ങളുടെ പേര് എല്ലാം എനിക്കറിയാമായിരുന്നു. ഈ കഥാപാത്രങ്ങളുടെ പേരും ഈ ബുക്ക് എന്തിനെ കുറിച്ചാണെന്ന് കൂടി അറിഞ്ഞൂടാതെ കോളൻ ഹൂവറിനോട് ഇഷ്ടം തോന്നിയിട്ട് വായിച്ച ആൾക്കാരുണ്ട്. ഞാൻ ഈ സ്റ്റാർട്ട്സ് വിത്ത് അസിൻ്റെ റിവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ബാക്കിയുള്ള ആൾക്കാരുടെ റിവ്യൂ കണ്ടു നോക്കുന്ന കൂട്ടത്തിൽ ഞാൻ കണ്ടതാണ്. പക്ഷേ എനിക്ക് ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു റൈലി ആയിരിക്കും എന്തായാലും അബ്യൂസീവായിട്ട് മാറുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബുക്കിൻ്റെ കഥ അറിഞ്ഞൂടാത്ത വായിച്ച ആൾക്കാർക്ക് റൈലി അബ്യൂസീവായിട്ട് മാറുന്ന യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അറ്റ്ലസും ലില്ലി ആയിട്ടുള്ള ഇനിയുള്ള തുടർക്കഥ വേണ്ടെന്ന് അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അറ്റ് ദ സെയിം ടൈം ഈ ബുക്ക് ഒരു ബാഡ് നോട്ടിലാണ് അവസാനിച്ചത്. എന്തായാലും ഞാൻ റൈലി എന്നാണ് പറയുന്നത്, പക്ഷെ പല ആൾക്കാരും റൈൽ എന്നാണ് പറയുന്നത്. എന്തോ ഞാൻ അങ്ങനെ വായിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. വാട്ടെവർ. റൈലും ലില്ലിയും ഡിവോഴ്സ് ചെയ്യുന്ന സ്ഥലത്താണ് ഇറ്റ് എൻഡ്സ് വിത്ത് അസ് അവസാനിക്കുന്നത്. ആൻഡ് അതൊരു സാഡ് എൻഡിങ് ആണ്. ആക്ച്വലി അറ്റ്ലസ് കാരണമാണ് ഇവർ ഡിവോഴ്സ് ചെയ്യുന്നതെങ്കിലും അറ്റ്ലസും ലില്ലി ആയിട്ട് തുടർന്നൊരു കഥ എഴുതണമെന്ന് കോളൻ ഹൂവറിന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. അറ്റ്ലസ് എന്ന് പറഞ്ഞാൽ ലില്ലിയുടെ പാസ്റ്റിലുള്ള ചെറിയൊരു കഥാപാത്രമായിട്ട് മാത്രം ഒതുക്കാനായിരുന്നു കോളൻ ഹൂവറിന്റെ പ്ലാൻ. പക്ഷേ ഇറ്റ് എൻഡ്സ് വിത്ത് അസ് വായിച്ച ചില ആൾക്കാർക്ക് അറ്റ്ലസും ലില്ലി ആയിട്ട് ഒരുമിക്കണമെന്നും അതിനെക്കുറിച്ചുള്ള വേറൊരു കഥ വേണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. കോളൻ ഹൂവർ അവരോട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയുള്ള കഥ കേൾക്കാനാണ് ആഗ്രഹം, ലില്ലി അറ്റ്ലസും എന്തൊക്കെ ആവണം എന്നൊക്കെ ചോദിച്ച് അവരുടെ സജഷൻസ് മേടിച്ചിട്ടാണ് ഈ സ്റ്റാർട്ട്സ് വിത്ത് അസ് ഉണ്ടായത്. നിങ്ങൾ ഈ സ്റ്റാർട്ട്സ് വിത്ത് അസ് വായിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോയിൽ ഒരുപാട് സ്പോയിലേഴ്സ് ഉണ്ട്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞേക്കാം, ഇറ്റ് എൻഡ്സ് വിത്ത് അസിനെ സ്റ്റാൻഡ് ചെയ്യാൻ പോലും ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിന് പറ്റില്ല. ഇറ്റ് എൻഡ്സ് വിത്ത് അസ് അത്രയ്ക്ക് നല്ല ഒരു കഥയായിരുന്നു. പക്ഷേ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസ് ഒരു ഹാപ്പി എൻഡിങ്ങിന് വേണ്ടി മാത്രമായിട്ട് അറ്റ്ലസും ലില്ലിയായിട്ട് തുടർന്നുള്ളൊരു കഥയായിട്ട് എഴുതിയതാണ്. ഞാൻ ഈ ബുക്കിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്യണം. എൻഡ്സ് വിത്ത് അസ് മൂവിയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ് ഇപ്പോൾ. ആക്ച്വലി ബ്ലേക്ക് ലൈവ്ലിയാണ് മിണ്ടായിരിക്കടാ അമ്മമ്മ ഇവരെ അങ്ങോട്ട് വിളിച്ചാണ്. ഓ ദാ കഥവ് തുറന്നു. ഇതാണ് എന്റെ പട്ടിക്കുട്ടി. ബ്ലേക്ക് ലൈവ്ലിയാണ് ലില്ലി ആയിട്ട് അഭിനയിക്കുന്നത്. ആൻഡ് ഞാൻ ഗോസിപ്പ് ഗേൾസ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ബ്ലേക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആ ഷൂട്ടിങ്ങിനെ കുറിച്ച് ബിഹൈൻഡ് ദ സീൻസ് ഫോട്ടോസൊക്കെ കണ്ടു. കഥ വായിച്ചപ്പോൾ മുഴുവൻ ഞാൻ ലില്ലിയെ ഇമാജിൻ ചെയ്തിട്ടുള്ളത് A-line ഡ്രസ്സസിലാണ്. ആൻഡ് എൻ്റെ ഇമാജിനേഷനിലെ ലില്ലി വളരെ ക്യൂട്ടായിരുന്നു. പക്ഷെ അവരുടെ കോസ്റ്റ്യൂം ഡിസൈനർ എന്താണ് കാണിച്ചു വെച്ചിരുന്നത് യാതൊരു ഐഡിയ ഇല്ല. അവർ കോസ്റ്റ്യൂം ഡിസൈനറിനെ മാറ്റി പറ്റും. ആൻഡ് ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, എൻ്റെ സീൻസ് കണ്ട എല്ലാവർക്കും ഇത് തന്നെയാണ് അഭിപ്രായം. മേ ബി കോളൻ ഹൂവർ ഈ സ്റ്റോറി ഒരു ഡാർക്ക് സ്റ്റോറി ആയിട്ടായിരിക്കും കണ്ടിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഡ്രസ്സ് അറിയാൻ വയ്യ. പക്ഷേ അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. അപ്പോൾ ഞാനിനി ഈ ബുക്കിനെ കുറിച്ച് പറയാം. ഈ ബുക്ക് ആക്ച്വലി റൈലും ലില്ലിയും ഡിവോഴ്സ് ചെയ്തതിന് ശേഷം നടക്കുന്ന കാര്യങ്ങളാണ്. ആൻഡ് ഇതിൽ ഒരു ചാപ്റ്റർ അറ്റ്ലസിൻ്റെ പെർസ്പെക്റ്റീവ്, അടുത്ത ചാപ്റ്ററിൽ ലില്ലിയുടെ പെർസ്പെക്റ്റീവ്, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസ് വായിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം ലില്ലിക്കും റൈലിനും ഒരു മോൾ ഉണ്ടായിട്ടുണ്ട്. എമേഴ്സൺ എന്നാണ് പേര്. ലില്ലിയും റൈലും എമേഴ്സണിന്റെ ജോയിന്റ് കസ്റ്റഡി ചെയ്യാണ്. ഇറ്റ് എൻഡ്സ് വിത്ത് അസ് വായിച്ചിട്ടുള്ളവർക്കറിയാം ആ ബുക്കിൽ മുഴുവനും ഫൈൻഡിങ് നീമോ എന്ന് പറയുന്ന മൂവിയെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറ്റ്ലസും ലില്ലി ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറയുമ്പോൾ മുഴുവനും എമേഴ്സന്റെ മിഡിൽ നെയിം ലില്ലി ഡോറി എന്നാണ് വെച്ചിട്ടുള്ളത്.
ഡോറി ഫൈൻഡിങ് നീമോ എന്ന് പറയുന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. അറ്റ്ലസിനെ ലില്ലി യാദൃശ്ചികമായി കാണുമ്പോൾ എമേഴ്സന്റെ മിഡിൽ നെയിം ഡോറി എന്നാണെന്ന് പറയുന്ന തൊട്ടാണ് ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിലും ഇറ്റ് എൻഡ്സ് വിത്ത് അസിലെ പോലെ തന്നെ അബ്യൂസീവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അത് അറ്റ്ലസും അവന്റെ അമ്മയായിട്ടുള്ളതാണ്. അറ്റ്ലസിന്റെ അമ്മയും സ്റ്റെപ്പ് ഡാഡും അവനെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടി വന്നത്. എൻഡ്സ് വിത്ത് അസിൽ മുഴുവനും അറ്റ്ലസ് ഒരു ഹോംലെസ് ബോയ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫുൾ ബാക്ക് സ്റ്റോറി നമുക്ക് കിട്ടുന്നത് ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിലാണ്. അറ്റ്ലസ് ഈ സമയത്ത് ലൈഫിൽ നല്ല ഒരു സിറ്റുവേഷനിലാണെങ്കിലും അവന് ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. ആൻഡ് ഇവഞ്ച്വലി അത് അവൻ്റെ അനിയനാണെന്ന് അവൻ മനസ്സിലാക്കുന്നുണ്ട്. സോ അവൻ്റെ അനിയനുമായിട്ടുള്ള ബോണ്ടിങ് ഈ കഥയിൽ നമുക്ക് നല്ലോണം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് അസിൻ്റെ റിവ്യൂ ബാക്കിയുള്ള ആൾക്കാർ ചെയ്തത് കണ്ടു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അലൈസയും മാർഷലും, അലൈസ ആക്ച്വലി റൈലിൻ്റെ സഹോദരിയാണ്, ലില്ലിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മാർഷൽ അലൈസയുടെ ഹസ്ബൻഡാണ്. അലൈസയും മാർഷലും പിന്നെ റൈലിനോട് മിണ്ടാതിരിക്കുന്നൊന്നുമില്ല. അതുപോലെ തന്നെ അവർ ലില്ലിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ഹാപ്പി സ്റ്റോറിയാണ്. ഞാൻ ഒരുപാട് അവസരങ്ങളിൽ റൈലും അറ്റ്ലസും ആയിട്ടുള്ള വലിയൊരു ഫൈറ്റ് എക്സ്പെക്ട് ചെയ്തായിരുന്നു ഇങ്ങനെ വരുന്നത്. പക്ഷേ അവർ തമ്മിൽ വലിയ ഫൈറ്റ് ഒന്നും ഇല്ലായിരുന്നു. റൈൽ അറ്റ്ലസിനെ ഒരു തവണ അടിക്കും, എന്നിട്ട് അറ്റ്ലസ് റൈലിനെ ഉപദേശിച്ചു വിടും, അത്രേ ഉള്ളൂ. വേറെ വലിയ ഫൈറ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ ലില്ലിയും റൈലും തമ്മിലും ഒരുപാട് വഴക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു വഴക്കേ ഉണ്ടായുള്ളൂ. അപ്പം തന്നെ ലില്ലി പറഞ്ഞു റൈൽ തെറാപ്പിക്ക് പോകണം, ആങ്കർ ഇഷ്യൂസ് മുഴുവൻ കൺട്രോൾ ചെയ്യണം. ആക്ച്വലി റൈലി അവരുടെ ഡിവോഴ്സ് അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ലില്ലി എമേഴ്സണെ റൈലിൽ നിന്ന് ഒരുപാട് അകറ്റി ഈ ബുക്കില്. അതിന് ലില്ലിക്ക് ലില്ലിയുടേതായിട്ടുള്ള കാരണങ്ങളും ഉണ്ട്. റൈലിയും ലില്ലിയായിട്ട് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നടക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ട്. റൈലി ചോദിക്കും എന്തുകൊണ്ടാണ് എമേഴ്സണെ റൈലിയുടെ കൂടെ ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ വിടാത്തതെന്ന്. അപ്പം ലില്ലി പറയും അവൾ സംസാരിച്ച് തുടങ്ങിയിട്ടേ റൈലിയുടെ കൂടെ സ്റ്റേ ചെയ്യാൻ സമ്മതിക്കൂ. കാരണം റൈലി എന്തെങ്കിലും എമേഴ്സനെ ചെയ്താൽ എമേഴ്സന് ലില്ലിയോട് സംസാരിക്കാൻ പറ്റണം. ഈ ബുക്കിലാണ് എല്ലാവർക്കും വേണ്ട ക്ലോഷർ കിട്ടുന്നത്. അത് തീരുന്നത് അറ്റ്ലസിന്റെ മാരേജ് വൗസിലാണ്. ആക്ച്വലി ആ വൗസ് വായിക്കുമ്പോൾ മുഴുവനും അതിൽ ഡിവോഴ്സ് ഒരുപാട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് വായിച്ച ഓർമ്മയിൽ നിന്ന് ഈ ബുക്കിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഈ ബുക്കിനെ ഞാൻ റേറ്റ് ചെയ്യുകയാണെങ്കിൽ 6 out of 10 കൊടുക്കും. കാരണം ഇറ്റ് എൻഡ്സ് വിത്ത് അസിൻ്റെ അത്ര വന്നില്ല. ഇത് ജസ്റ്റ് ഒരു ഹാപ്പി ബുക്കായിരുന്നു. ഇറ്റ് എൻഡ്സ് വിത്ത് അസ് വളരെ ഇമോഷണൽ ആയിരുന്നു. ഒരുപാട് തവണ കരയാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു നല്ല ബുക്കാണ്. പക്ഷേ ഇറ്റ് എൻഡ്സ് വിത്ത് അസിൻ്റെ അത്ര ആയില്ല. ഈ ബുക്ക് വായിച്ചിട്ടുള്ളവർ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയുക. ഐ എം സോറി, എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കമൻറ്റ് സെക്ഷനിൽ കാണാം. ബൈ.